ഹായ് ഹലോ നമസ്കാരം. ക്രാഫ്റ്റ് ആൻഡ് കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മാംഗോ പുഡിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത മാങ്ങ 4 എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുക്കുക. ഏകദേശം 1 കപ്പോളം മാങ്ങ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ട ജെലാറ്റിൻ പൗഡറാണ്. ഫ്ലേവർ ഒന്നുമില്ലാത്ത അൺഫ്ലേവേർഡ് ജെലാറ്റിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 2 സ്പൂൺ ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3-4 സ്പൂൺ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. ഏകദേശം 1 കപ്പോളം തന്നെ നല്ല കട്ടി തേങ്ങാപ്പാൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ ആ ജെലാറ്റിനിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. ജെലാറ്റിൻ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് കലക്കി വെച്ചിട്ടുണ്ട്. വേറൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മാംഗോ ഒന്ന് അരിച്ചെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. മൊത്തത്തിലൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ആദ്യം ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓണാക്കി തിളച്ച് വരുമ്പോൾ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മാങ്ങയുടെ ജ്യൂസൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ജെലാറ്റിനും ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം തിള വരുന്നതോടുകൂടി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് പുഡിംഗ് ട്രേയിൽ ഒഴിച്ച് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അത് തിള വരുന്നതോടുകൂടി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതെവിടെ ഇരിക്കട്ടെ. ഒന്ന് ചൂടാറിയ നമുക്ക് പുഡിംഗ് ട്രേയിൽ ഒഴിച്ച് കൊടുക്കാം. പുഡിംഗ് ട്രേയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു 5 മണിക്കൂറിന് ശേഷം ഞാൻ ഒരെണ്ണം ചെറിയ ബൗളിലത്തെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം എടുത്തു. മറ്റേത് വലിയ ബൗളിൽ സെറ്റായി വരുന്നേ ഉള്ളൂ.
അപ്പോൾ നല്ല ടേസ്റ്റി ആയ ഒരു പുഡിങ്ങാണ്, ഈസിയായി ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വരും വരെ ബൈ.